ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലൻ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ കാലിഫോർണിയ. പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണെന്ന്. പക്ഷേ ഒന്നുമല്ല, വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. സ്നാക്കായിട്ടും ഡിന്നറായിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം അതിൻ്റെ ഫില്ലിങ് നമുക്ക് റെഡിയാക്കാം. ഇത് ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ക്യാപ്സിക്കവും തക്കാളിയും ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വഴറ്റിയതാവണ്ട, ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. തക്കാളി വഴറ്റാത്തവർക്ക് അങ്ങനെ തന്നെ പച്ചയായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് പിന്നെ ആ റോ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് സോഫ്റ്റാക്കി ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളത് കോരി മാറ്റി വെക്കും. ഇനിയാണ് നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കേണ്ടത്. ഫില്ലിങ്ങിലാണ് എല്ലാം ഇരിക്കുന്നത്. ഫില്ലിങ് ടേസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഏതൊരു സ്നാക്കും അടിപൊളിയായിരിക്കും. അപ്പോൾ ആ ഓയിലിൽ തന്നെ ചോപ്പ് ചെയ്തിട്ടുള്ളൊരു 2 വലിയ ഉള്ളിയും ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്യണം. പിന്നെ അതിലൊരു നുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക് അതും ചെറുതായി മുറിച്ചിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഈ ചിക്കൻ ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. വേണമെന്നുള്ളവർക്ക് അത് ഫ്രൈ ചെയ്തിട്ടും എടുക്കാം കേട്ടോ. ഞാൻ വേവിക്കുക ചെയ്ത്. അങ്ങനെ അതും ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ആ ചിക്കൻ വെന്ത വെള്ളം ഉണ്ടല്ലോ, അതും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കും. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ അതിൽ കുറച്ച് ഗരം മസാല, പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായി ഇളക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ കുറച്ച് നേരം ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഡ്രൈ ആക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള സാമൂൻ ബണ്ണാണ്, കുറച്ച് നീളമുള്ള. ഇനി അതില്ലാത്തവർക്ക് നോർമൽ ബർഗർ ബണ്ണ് യൂസ് ആക്കാം കേട്ടോ. പിന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് കെച്ചപ്പും മയണൈസും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി അതിൽ കുറച്ച് ഒറിഗാനോ കൂടി ഇടാം കേട്ടോ. ഒറിഗാനോ ഒന്നും നിർബന്ധമൊന്നുമില്ല, പിന്നെ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ടതാണ്. എന്തിലൊക്കെ ഇട്ടിട്ട് ഉപയോഗിക്കണ്ടേ, അതുകൊണ്ടാണ്. അങ്ങനെ അതും ഇട്ടിട്ട് വീണ്ടും മിക്സ്. പിന്നെ നമുക്കതും അവിടെ ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ബണ്ണ് നമ്മളിതാ ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിങ്ങനെ നല്ലോണം കട്ട് ചെയ്ത് അങ്ങ് മലർന്ന് കീറിപ്പോകരുത്. കുറച്ചൊന്നത് നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറയ്ക്കാനുള്ളതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ ആ കെച്ചപ്പ് മയണൈസ് മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് തേച്ച് കൊടുക്കുക 2 സൈഡിലും. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അതങ്ങ് കീറിപ്പോവും. 2 സൈഡിൽ അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. മയണൈസും കെച്ചപ്പ് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് അത് ഇടാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ആ ഫില്ലിങ് നിറയെ ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ആ വഴറ്റി വെച്ച ക്യാപ്സിക്കവും തക്കാളിയും ഉണ്ടല്ലോ, അതും ഒരു 2 പീസ് നീളത്തിൽ അതും വെച്ച് കൊടുക്കുക 2 സൈഡിലായിട്ട്. പിന്നെ ഫില്ലിങ് കുറച്ചധികം തന്നെ വേണ്ടി വരും. പിന്നെ ഇത് ക്യാപ്സിക്കവും ടൊമാറ്റോ അതും വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത്, പിന്നെ നമ്മൾ ചൂടായി കിടക്കുന്ന അവനിലേക്ക് ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ബണ്ണ് എല്ലാം കുക്ക് ചെയ്ത ഐറ്റംസ് ആണല്ലോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കട്ടൻ ചായയും കൂടെ ആവും. കട്ടൻ ചായ ഇല്ലാതെ എന്തല്ലേ. ഇനി ഇതായത് 10 മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കത് ഒന്ന് എടുക്കാം. വാവ്, അടിപൊളി. ഇത് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും എല്ലാം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇന്നത് എനിക്ക് ഡിന്നറാണ്. അപ്പോൾ ഇതും നല്ല ചൂടുള്ള കട്ടൻ ചായയും സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സ്നാക്കാണ്, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.